السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ മനോഹരമായ പദങ്ങളിൽ ഒന്നാണ് റഹ്മത്ത്, കാരുണ്യം എന്ന പദം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിനാകെ കാരുണ്യമായി നിയോഗിക്കപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് സൂചിപ്പിക്കുന്ന ഈ ഖുർആൻ വാക്യം മുസ്ലിം നവോത്ഥാനത്തിൻ്റെ വർത്തമാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ വേളയിൽ ഞാൻ ഉദ്ധരിക്കുന്നത് അള്ളാഹുവിൻ്റെ മതം, അത് പ്രചരിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് കാരുണ്യം പഠിപ്പിക്കുകയും അത് പകർന്നു കൊടുക്കുകയും ചെയ്ത മതവും ആ മതത്തിൻ്റെ പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സൂചിപ്പിക്കാനാണ്. നവോത്ഥാനത്തിൻ്റെ പേരിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സർവപ്രസ്ഥാനങ്ങളും തീവ്രവാദവും ഭീകരവാദവും ഉൽപ്പാദിപ്പിക്കുകയും അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട, തെറ്റായ പ്രചാരണത്തിന് വിധേയമായ പദമാണ് നവോത്ഥാനം. മുസ്ലിം സമുദായത്തെ വീണുപോകാതെ പരിരക്ഷിക്കുകയും വീണുപോകുമെന്ന് തോന്നുമ്പോൾ കൈപിടിച്ചുയർത്തി മുന്നോട്ട് നടക്കാൻ അവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്ന ആശയത്തെയാണ് നാം നവോത്ഥാനം എന്ന് വിളിക്കുന്നത്. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹം ഇതുവരെയും നവോത്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് പള്ളികൾ മോഷ്ടിക്കുന്നതാണ് നവോത്ഥാനം, മക്ബറകൾ തകർക്കുന്നതാണ് നവോത്ഥാനം, തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്നതും അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതുമാണ് നവോത്ഥാനം എന്ന തെറ്റായ ധാരണ വളരെ കാലമായി നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്നു. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ, SYSന്റെ, SSFന്റെ പ്രവർത്തനങ്ങൾ കാരണം, അതിൻ്റെ വിശദീകരണ പ്രകാരം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഇതുമായി ബന്ധപ്പെട്ട ധാരണകൾ തിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല സന്ദർഭത്തിലാണ് നാം ഇപ്പോൾ നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ശിർക്കിൻ്റെയും ബഹുദൈവത്വത്തിൻ്റെയും അപ്പോസ്തലനാണ് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്ന കേരളത്തിലെ ബിദഅികൾ, മതപരിഷ്കരണവാദികൾ ഗൗസുൽ ആലമിനെ നവോത്ഥാന നായകനായി അവതരിപ്പിക്കുന്ന സന്തോഷകരമായ ഒരു ഘട്ടത്തിൽ ഇമാം അഹമ്മദും ഇമാം ഷാഫിഈയും ഉൾപ്പെടെയുള്ള മദ്ഹബിന്റെ ഇമാമുകൾ മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കുകയും ശിഥിലീകരിക്കുകയും ചെയ്ത പിളർപ്പിൻ്റെയും ശിഥിലീകരണത്തിൻ്റെയും നേതാക്കളാണ് എന്ന് പരിചയപ്പെടുത്തപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഉൾപ്പെടെ ഇമാം ഷാഫിഈ ഉൾപ്പെടെയുള്ള മഹാന്മാർ
നവോത്ഥാനത്തിന്റെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പ്രചാരകരും പ്രയോക്താക്കളുമാണെന്ന് പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു നല്ല സന്ദർഭത്തിലാണ് ഇസ്ലാമിക നവോത്ഥാനത്തെ സംബന്ധിച്ച് നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ചുരുക്കി വളരെ ഹ്രസ്വമായി ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഇസ്ലാം വന്നതിന് ശേഷം, അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം ഏതെല്ലാം നവോത്ഥാന പ്രവർത്തനങ്ങൾ, തജ്ദീദി പ്രവർത്തനങ്ങൾ കേരളത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടോ അതെല്ലാം കേരളത്തിലെ ഉലമാഇന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളതാണ്. മുസ്ലിം പണ്ഡിതന്മാരാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഏതൊരു ഘട്ടത്തിലും മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ളത്. ആവശ്യമായ ഘട്ടങ്ങളിൽ നവോത്ഥാന പ്രവർത്തനങ്ങൾക്കും സമര പോരാട്ടങ്ങൾക്കും നേതൃത്വം നൽകി ഈ സമുദായത്തിന്റെ ഔന്നത്യവും ഉന്നമനവും എന്നും പരിരക്ഷിച്ചു വന്നിട്ടുള്ളത് കേരളത്തിലെ ഉലമാക്കളായിരുന്നു. ഇസ്ലാം കേരളത്തിൽ പ്രചാരണം ആരംഭിച്ചതിന് ശേഷം അഷറഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു എന്ന് കഴിഞ്ഞ പ്രസംഗങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഇസ്ലാം കേരളത്തിൽ പ്രചാരണം ആരംഭിച്ച് പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം മുസ്ലിം സമുദായം വീണുപോയ ഒരു സന്ദർഭവും ഉണ്ടായിട്ടില്ല 13-ാം നൂറ്റാണ്ട് വരെ. അതിനുശേഷം 13-ാം നൂറ്റാണ്ട് വരെ, 13-ാം നൂറ്റാണ്ട് വരെയുള്ള കാലം ചരിത്രത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തപ്പെടാത്ത കാലമാണ്. ആ രേഖപ്പെടുത്തപ്പെടാത്ത കാലഘട്ടത്തെക്കുറിച്ച് മുസ്ലിം പണ്ഡിതന്മാർക്കോ മുസ്ലിം ചരിത്രകാരന്മാർക്കോ യാതൊരു ആശങ്കയുമില്ല. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ഉത്തമ നൂറ്റാണ്ടുകൾ, 1-ഉം 2-ഉം 3-ഉം നൂറ്റാണ്ടുകൾ, അതിനുശേഷം തുടർന്ന് വന്നിട്ടുള്ള താബിഈങ്ങളുടെ നൂറ്റാണ്ടുകൾ, താബിഉത് താബിഈങ്ങളുടെ നൂറ്റാണ്ടുകൾ, അതിനുശേഷം പിന്നെയും വന്നിട്ടുള്ള നന്മയിൽ അവരെ പിന്തുടർന്നിട്ടുള്ള നല്ല മഹാന്മാരായ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ഔലിയാക്കളായ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകിയ മഹത്തുക്കൾ നേതൃത്വം നൽകിയ നൂറ്റാണ്ടുകൾ, ആ നൂറ്റാണ്ടുകളിലൊന്നും ഈ സമുദായം ഒരിക്കലും വീണുപോയിട്ടില്ല, ഒരിക്കലും പതറിപ്പോയിട്ടില്ല. സമുദായം പ്രധാനമായും വീണുപോയ 3 ഘട്ടങ്ങൾ നമ്മുടെ കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിലുണ്ട്. ഒരു ഘട്ടം 16-ാം നൂറ്റാണ്ടിലെ പോർത്തുഗീസുകാരുടെ അരങ്ങേറ്റത്തോടെയാണ്. 16-ാം നൂറ്റാണ്ടിൽ ഗാമയുടെ നേതൃത്വത്തിൽ പോർത്തുഗീസ് അധിനിവേശം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ മുസ്ലിമീങ്ങൾ വീണുപോകുമോ എന്ന് പേടിച്ച സന്ദർഭമായിരുന്നു. ആ സന്ദർഭത്തിൽ സാംസ്കാരികവും രാഷ്ട്രീയവുമായ അധിനിവേശം ഗാമയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ ഭയപ്പെട്ടത് രാഷ്ട്രീയമായ അധിനിവേശത്തെയായിരുന്നില്ല. കേരളം ഭരിച്ചിരുന്ന, ഇന്ത്യ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാരും സാമൂതിരിമാരും ഗാമയുടെ നേതൃത്വത്തിൽ നടന്ന രാഷ്ട്രീയ അധിനിവേശത്തെ ഭയപ്പെട്ടപ്പോൾ രാജ്യം അവർ കൊണ്ടുപോകുമോ, ഭരണം അവർ കൊണ്ടുപോകുമോ, തട്ടിയെടുക്കുമോ എന്ന ഭയം അവരെ പിടികൂടിയപ്പോൾ മുസ്ലിം പണ്ഡിതന്മാരെ പിടികൂടിയത്, അവരെ ആശങ്കപ്പെട്ടത് സാംസ്കാരികമായ അധിനിവേശത്തിൽ മുസ്ലിമീങ്ങളുടെ സംസ്കാരവും അവരുടെ മതവും അവരുടെ മതവിശ്വാസങ്ങളും മതാചാരങ്ങളും നഷ്ടപ്പെട്ടു പോകുമോ എന്നതിലായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സാംസ്കാരിക അധിനിവേശം കൊണ്ട് മൂല്യങ്ങൾ നഷ്ടപ്പെട്ട, മതവിശ്വാസം നഷ്ടപ്പെട്ട സംസ്ഥാനമാണ് ഗോവ. ഗോവയിൽ ഇന്ന് മൂല്യങ്ങളില്ല, മതവിശ്വാസങ്ങളില്ല. അങ്ങനെ തികച്ചും മതവിശ്വാസങ്ങളില്ലാത്ത സംസ്കാരശൂന്യമായ ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിപ്പോകുമോ എന്ന ഭയം തീർച്ചയായും പണ്ഡിതന്മാർക്കുണ്ടായിരുന്നു. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പ്രചോദനത്താൽ പോരാട്ട രംഗത്തിറങ്ങിയ കുഞ്ഞാലിമരക്കാർ സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ സഹോദരങ്ങളെ സാംസ്കാരിക അധിനിവേശത്തിനെതിരെ 300 കൊല്ലമാണ് യുദ്ധം നടന്നത്, 100 വർഷമാണ് യുദ്ധം നടന്നത്. 300 യുദ്ധങ്ങൾ 300-ഓളം വരുന്ന ചെറുതും വലുതുമായ യുദ്ധങ്ങൾ അന്ന് കേരളത്തിൽ സൈനുദ്ദീൻ മഖ്ദൂമിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് കുഞ്ഞാലിമരക്കാർമാരുടെയും അതിനുശേഷം വന്ന മുസ്ലിം നേതാക്കളുടെയും പോരാളികളുടെയും നേതൃത്വത്തിൽ 300-ഓളം വരുന്ന യുദ്ധങ്ങൾ നടന്നു. ചെറുതും വലുതുമായ യുദ്ധങ്ങൾ നടന്നു. 10,000-ക്കണക്കിന് മുസ്ലിം സഹോദരങ്ങൾ കൊല ചെയ്യപ്പെട്ടു. പക്ഷേ ഒരു സാംസ്കാരിക അധിനിവേശത്തെ 16-ാം നൂറ്റാണ്ടിൽ ചെറുത്തു തോൽപ്പിക്കുവാൻ മുസ്ലിം പണ്ഡിതന്മാർക്ക് സാധിച്ചു, സൈനുദ്ദീൻ മഖ്ദൂമിന് സാധിച്ചു, സമാനരായ തത്തുല്യരായ പണ്ഡിതവരേണ്യന്മാർക്ക് സാധിച്ചു.
അങ്ങനെയാണ് ഗോവയാക്കപ്പെടുമായിരുന്ന ഒരു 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 ഘട്ടത്തിൽ നിന്ന് മത സംസ്കാരങ്ങൾ തകർക്കപ്പെടുമായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് വിശ്വാസം തകർന്നു പോകുമായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ പരിരക്ഷിച്ചത് സൈനുദ്ദീൻ മഖ്ദൂമിന്റെയും സഹപ്രവർത്തകരുടെയും പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിലായിരുന്നു എന്ന ചരിത്ര യാഥാർത്ഥ്യം നാം മറന്നുപോകാൻ പാടില്ല. പതിനാറാം നൂറ്റാണ്ടിന് ശേഷം കേരളത്തിലെ മുസ്ലിമീങ്ങൾ വീണുപോയ അല്ലെങ്കിൽ വീണു പോകുമെന്ന് തോന്നിയ ഒരു ഘട്ടമായിരുന്നു 1921 നടന്ന മലബാർ കലാപവും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും. അന്നാണ് കേരളത്തിൽ 1922 ഐക്യസംഘം എന്ന പേരിൽ കേരളത്തിലേക്ക് വഹാബിസം ചേക്കേറുകയും ആ വഹാബിസം മതയുക്തിവാദവും മതനിരാസവാദവും നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കുകയും അതുവഴി മുസ്ലിം സമൂഹത്തിൽ ഭിന്നതയും ഛിദ്രതയും ശിഥിലീകരണവും സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ പിളർത്തിയ, മുസ്ലിം സ്വഫുകൾ പിളർത്തിയ, മുസ്ലിം മഹല്ലുകൾ പിളർത്തിയ, മുസ്ലിം കുടുംബത്തെ പിളർത്തിയ, മുസ്ലിം മഹല്ലുകളെ പിളർത്തിയ, അങ്ങനെ മുസ്ലിമീങ്ങൾക്ക് ഭീഷണിയായി മാറിയ മുസ്ലിം സമൂഹത്തിന്റെ ഐക്യത്തിനും സാഹോദര്യത്തിനും വിനയായി മാറിയ, വിഘാതമായി മാറിയ കേരളത്തിലെ വഹാബിസം 1922 മുസ്ലിം ഐക്യസംഘത്തിന്റെ അരങ്ങേറ്റത്തോടുകൂടെ പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം മുസ്ലിമീങ്ങളുടെ വിശ്വാസങ്ങൾ ചോദ്യം ചെയ്ത്, മുസ്ലിമീങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചോദ്യം ചെയ്ത്, മുസ്ലിം പള്ളികൾ കൊള്ളയടിച്ച്, സുന്നിപ്പള്ളികൾ കൊള്ളയടിച്ച്, മക്ബറകൾ തകർത്ത്, തീവ്രവാദത്തെ പോറ്റി വളർത്തി, അങ്ങനെ രാജ്യത്തിനും മുസ്ലിം സമുദായത്തിനും ഭീഷണിയായി മാറിയ നശീകരണ നവോത്ഥാനമാണ് ഈ കാലമത്രയും മുസ്ലിം നവോത്ഥാനം എന്ന് തെറ്റായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. ആ തെറ്റ് ഇന്ന് സമുദായം തിരുത്തുകയാണ്. വാസ്തവത്തിൽ കേരളത്തിൽ വഹാബിസം കേരളത്തിന് സംഭാവന ചെയ്തത് നവോത്ഥാനമായിരുന്നില്ല, നശീകരണമായിരുന്നു, തീവ്രവാദമായിരുന്നു, ഭിന്നിപ്പായിരുന്നു, ശിഥിലീകരണമായിരുന്നു എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ മുസ്ലിം കേരളവും മുസ്ലിം പൊതുസമൂഹവും കേരളത്തിലെ പൊതുജനങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന കാര്യം എന്റെ സഹോദരങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, എന്തായിരുന്നു കേരളത്തിൽ വഹാബിസം വിതച്ച വിനകൾ? മതയുക്തിവാദത്തിൽ നിന്ന്, റഷീദ് റിദയിൽ നിന്ന്, ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്ന്, മുഹമ്മദ് അബ്ദുവിൽ നിന്ന് ആണ് വക്കം മൗലവിയും കെ എം മൗലവിയും സലഫി ആദർശം കോപ്പിയടിക്കുന്നത്. ഈജിപ്തിൽ നിന്നും പ്രസിദ്ധീകരിക്കപ്പെട്ട അൽമനാറിലും അതുപോലെയുള്ള പ്രസിദ്ധീകരണങ്ങളിലും അത് വായിച്ച് വൈജ്ഞാനികമായി ദുർബലന്മാരായിരുന്ന കെ എം മൗലവിയും വക്കം മൗലവിയും ഇത്തരം നവീനമായ ആശയങ്ങളിൽ അകപ്പെടുകയും അങ്ങനെ കേരളത്തിലേക്ക് പുതിയ ആശയങ്ങൾ പ്രചരിപ്പിച്ച്, പുതിയ ചിന്താഗതികൾ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച്, മുസ്ലിമീങ്ങളുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും തകർക്കുന്നതിന് നേതൃത്വം നൽകുകയായിരുന്നു വാസ്തവത്തിൽ കെ എം മൗലവിയും വക്കം മൗലവിയും ചെയ്തിരുന്നത്. റഷീദ് റിദ മതയുക്തിവാദത്തിന്റെ പ്രചാരകരായിരുന്നു. പരിശുദ്ധമായ ഖുർആനിൽ മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, കറാമത്തുകളെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, മൂസാ നബി അലൈഹിസ്സലാം വടിയിട്ടപ്പോൾ പാമ്പാകുന്നു, മൂസാ നബി അലൈഹിസ്സലാം കടലിൽ തല്ലുമ്പോൾ വെള്ളം പിളർന്ന് റോഡായി മാറുന്നു, അങ്ങനെ സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് പാറയിൽ നിന്ന് ഒട്ടകം വരുന്നു, ഇങ്ങനെയുള്ള മുഅ്ജിസത്തുകളെ കുറിച്ചും കറാമത്തുകളെ കുറിച്ചും അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി യൂറോപ്യന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വരുമായിരുന്നു എന്ന് അള്ളാഹുവിന് ന്യായമോദി കൊടുത്ത ഹദീസ് നിഷേധിയും മുഅ്ജിസത്ത് നിഷേധിയും മതയുക്തിവാദിയുമായിരുന്ന റഷീദ് റിദയിൽ നിന്നാണ് കെ എം മൗലവിയും അതുപോലെ വക്കം മൗലവിയും തൗഹീദ് പഠിക്കുന്നത് എന്ന കാര്യം നാം മുസ്ലിമീങ്ങൾ തിരിച്ചറിയണം. ജമാലുദ്ദീൻ അഫ്ഗാനി സർവമത സത്യവാദിയായിരുന്നു. മുഹമ്മദ് അബ്ദു മദ്യപാനിയും അതേപോലെ നിസ്കാരം ഉപേക്ഷിക്കുന്നവനും പടിഞ്ഞാറൻ പരിഷ്കാരം ജീവിതത്തിലേക്ക് പകർത്തുകയും അത് മുസ്ലിമീങ്ങളിൽ പ്രചരിപ്പിക്കുകയും കള്ള് നിഷിദ്ധമാണെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോൾ ഖംറ് മാത്രമാണ് നിഷിദ്ധമെന്നും മറ്റ് ലഹരി പാനീയങ്ങൾ കുടിക്കുന്നതിന് വിരോധമില്ലെന്നും അത് ഉൽപ്പാദിപ്പിക്കുന്നതിന് വിരോധമില്ലെന്നും ഫത്വ പുറപ്പെടുവിക്കുകയും ചെയ്ത പടിഞ്ഞാറിന്റെ ഉറ്റ ചങ്ങാതിയായിരുന്ന മുഹമ്മദ് അബ്ദു, അദ്ദേഹമാണ് കേരളത്തിലെ മുജാഹിദ് നവോത്ഥാനവാദികളുടെ നേതാവ്.
അതേപോലെ റഷീദ് രിദ, ജമാലുദ്ദീൻ അഫ്ഗാനി, ഇവരൊക്കെ സർവമത സത്യവാദികളും പച്ച പരിഷ്കാരികളുമായിരുന്നു. ഇവരിൽ നിന്ന് ആദർശം സ്വീകരിച്ചുകൊണ്ട്, ഇവരിൽ നിന്ന് തൗഹീദ് സ്വീകരിച്ചുകൊണ്ട് അത് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചതിന്റെ വിനയാണ് ഇന്ന് സമുദായം സഹോദരങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പ്രചരിപ്പിച്ച ഏറ്റവും വലിയ ദുരന്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബുവത്ത് സ്വീകരിക്കുവാനുള്ള, പ്രവാചകത്വം സ്വീകരിക്കുവാനുള്ള സിദ്ധിവിശേഷങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർക്കുണ്ടായിരുന്നില്ല എന്ന അപകടകരമായ വാദം, അള്ളാഹുവിന്റെ ഇസ്ലാം അല്ലെങ്കിൽ സുന്നത്തിയമായത്താവുന്ന ദീന് ഉൾക്കൊള്ളുന്ന സർവ ആശയങ്ങളും അത് അള്ളാഹുവിന്റെ വഹി മുഖാന്തരം ലഭിക്കുന്നതാണ്. അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഭിക്കുന്നത് വഹി മുഖാന്തരമാണ്. മുഹമ്മദുർ റസൂലുള്ള ലഭിക്കുന്നത് വഹി മുഖാന്തരമാണ്. ഈ വഹിയ് മലക്കുകളുടെ ലോകത്ത് നിന്ന് ജിബ്രിൽ അലൈഹി ഇസ്ലാം വഴിയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. അള്ളാഹു നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൈമാറുന്നതല്ല, മറിച്ച് അള്ളാഹു ജിബ്രിൽ അലൈഹി ഇസ്ലാം എന്ന മലക്കിന് കൈമാറുകയും ജിബ്രിൽ അലൈഹി ഇസ്ലാം അത് പ്രവാചകന്മാർക്ക് അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഈ ഇസ്ലാമിന്റെ കൈമാറ്റത്തിൽ, വഹീന്റെ കൈമാറ്റത്തിൽ നാം കാണുന്നത്. അള്ളാഹുവിൽ നിന്ന് ജിബ്രിൽ അലൈഹി ഇസ്ലാമും, ജിബ്രിൽ അലൈഹി ഇസ്ലാമിൽ നിന്ന് അള്ളാഹു, ജിബ്രിൽ അലൈഹി ഇസ്ലാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏറ്റെടുത്ത് അത് മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കുന്ന രീതിയാണ്, പ്രക്രിയയാണ് നാം കാണുന്നതെങ്കിൽ അള്ളാഹു തആല ജിബ്രിൽ അലൈഹി ഇസ്ലാമിന് കൈമാറുന്ന സന്ദേശങ്ങൾ അത് ജിബ്രീലിൽ നിന്ന് കേൾക്കുവാനോ ജിബ്രിൽ അലൈഹി ഇസ്ലാമിൽ നിന്ന് അത് വാങ്ങുവാനോ സ്വീകരിക്കുവാനോ അതിനുവേണ്ടി ആവശ്യമെങ്കിൽ ജിബ്രിൽ അലൈഹി ഇസ്ലാമിനെ കാണാനോ ജിബ്രിൽ അലൈഹി ഇസ്ലാമിനെ കേൾക്കാനോ ഉള്ള കേൾവിയോ അല്ലെങ്കിൽ കാഴ്ചയോ മുഹമ്മദ് നബിക്കുണ്ടായിരുന്നില്ല എന്നും, മുഹമ്മദ് നബി സാധാരണ മനുഷ്യരെ പോലെയുള്ള കേൾവിയും സാധാരണ മനുഷ്യരെ പോലെയുള്ള കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും പ്രചരിപ്പിക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. കെ എൻ എമ്മിന്റെ നിരവധി കാലത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഉസ്മാൻ, അദ്ദേഹം മുമ്പ് യുക്തിവാദിയായിരുന്നു. അള്ളാഹു ഇല്ല എന്ന് വിശ്വസിച്ച്, ദൈവത്തെ നിഷേധിച്ച് ഒരുപാട് കാലം നടന്ന് അവസാനം പൊന്നാനിയിൽ പോകുന്നതിന് പകരം കെ എൻ എമ്മിലേക്ക് ചേക്കേറി അവിടെ കേരള നദുമത്തുൽ മുജാഹിദീന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ ഷബാബ് വാരികയിൽ എഴുതിയ ലേഖനത്തിൽ ഡോക്ടർ ഉസ്മാൻ പറയുന്നത്, മുഹമ്മദ് നബിക്ക് സാധാരണ മനുഷ്യരെ പോലെയുള്ള കേൾവിയും സാധാരണ മനുഷ്യരെ പോലെയുള്ള കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ അർത്ഥം ജിബ്രിൽ അലൈഹി ഇസ്ലാമിനെ കാണുവാനോ, ആവശ്യമെങ്കിൽ കാണുവാനോ, ജിബ്രിൽ അലൈഹി ഇസ്ലാം കൈമാറുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുവാനോ, ജിബ്രിൽ അലൈഹി ഇസ്ലാമുമായി ആശയവിനിമയം നടത്തുവാനോ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയുമായിരുന്നില്ല. അതിനുള്ള സിദ്ധിവിശേഷം മുഹമ്മദ് നബിക്കുണ്ടായിരുന്നില്ല. ഇതാണ് മുജാഹിദിന്റെ വിശ്വാസം, ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിശ്വാസം, ഇത് തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ വിശ്വാസം. അങ്ങനെ അള്ളാഹുവിന്റെ ഖുർആൻ ഭൂമി ലോകത്ത് ലഭ്യമാകാനുള്ള സാധ്യത നിലവിലില്ലായിരുന്നു. അള്ളാഹുവിന്റെ വഹയ് ഭൂമി ലോകത്ത് ലഭ്യമാകാനുള്ള സംവിധാനം ഇവിടെ ഇല്ലായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഖുർആൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന തൗഹീദ് ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ അത് സ്വീകരിക്കുവാനുള്ള, അത് സ്വീകരിച്ച് അത് മറ്റുള്ളവർക്കിടയിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുവാനുള്ള, അതിന് കരുത്തുള്ള, അതിന് കേൾവിയുള്ള, അതിന് കാഴ്ചയുള്ള ഒരാൾ ഈ ലോകത്തില്ലായിരുന്നു എന്ന മഹാമണ്ഡത്തരം നവോത്ഥാനത്തിന്റെ പേരിൽ പ്രചരിപ്പിച്ചവരാണ് കേരളത്തിലെ മുജാഹിദുകൾ, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി, കേരളത്തിലെ തബ്ലീഗ് ജമാഅത്ത്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ. നവോത്ഥാനം ഉലമാക്കൾ സാധ്യമാക്കിയതാണ്. അത് 16-ാം നൂറ്റാണ്ടിൽ ഉലമാക്കളാണ് നേതൃത്വം നൽകിയത്. 2921-ലും 2022-ലും ഐക്യസംഘത്തിന്റെ പേരിൽ, നിഷ്പക്ഷ സംഘത്തിന്റെ പേരിൽ 1926 മുതൽക്ക് കേരള നദുമത്തുൽ മുജാഹിദീന്റെ പേരിൽ, അതിനുശേഷം 1940-കളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ, ഇടക്കാലത്ത് തബ്ലീഗ് ജമാഅത്തിന്റെ പേരിൽ ഇവിടെ ബിദ്അത്തുകൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ ദീനിനെ നശീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നവോത്ഥാനമായി ചിത്രീകരിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ 1926-ൽ രംഗത്ത് വന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി, മുസ്ലിം സമുദായത്തിന്റെ നാനോന്മുഖമായ പുരോഗതി ലക്ഷ്യമാക്കി, അത് വിദ്യാഭ്യാസ രംഗത്താകാം, രാഷ്ട്രീയ രംഗത്താകാം, സാമ്പത്തിക രംഗത്താകാം, ഏത് മേഖലയിൽ മുസ്ലിം സമുദായം തളർന്നു പോയോ, തീർച്ചയായും 1920കൾക്ക് ശേഷം മലബാർ കലാപവും തുടർന്നുള്ള സമര പോരാട്ടങ്ങളും പീഡനങ്ങളും മുസ്ലിം തിരസ്കാരവും മുസ്ലിമീങ്ങളുടെ നാടുകടത്തലും മുസ്ലിമീങ്ങളുടെ പീഡിപ്പിക്കലും, അങ്ങനെ ക്രൂരമായ ഒരു കാലഘട്ടം, ഒരു 3-4 വർഷങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രത്തിൽ മുസ്ലിം സമുദായം വീണുപോയ സന്ദർഭമാണ്. ആ വീണുപോയ സന്ദർഭത്തിൽ അവരുടെ മുറിവിൽ മരുന്ന് പുരട്ടുന്നതിന് പകരം ആ മുറിവിലേക്ക് വീണ്ടും വീണ്ടും മുളക് പുരട്ടി നീറ്റലുണ്ടാക്കി മുസ്ലിം സമുദായത്തെ പീഡിപ്പിക്കുകയും ആ പീഡനാവസ്ഥയിൽ അവരുടെ വിശ്വാസം ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി, അവരുടെ മക്കളുടെ വിശ്വാസം ചോർത്തിയെടുക്കുന്നതിന് വേണ്ടി യത്തീംഖാനകൾ പണിയുകയും മുസ്ലിം സമുദായം പിന്തുടർന്നിരുന്ന മതവിദ്യാഭ്യാസ രീതി തകർത്തു, മലയാളത്തിൽ മതം പഠിപ്പിക്കാൻ തുടങ്ങി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. അങ്ങനെ ശരിയായ മതം മുസ്ലിമീങ്ങളെ പഠിപ്പിക്കാൻ, ശരിയായ മതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വഹാബി മതം അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മതം, അവർ പ്രചരിപ്പിച്ച സലഫി ധാര, സലഫി വിശ്വാസം, അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരിൽ നിന്ന് ശമ്പളം പറ്റി സഹോദരങ്ങളെ മലയാളത്തിൽ മതം പഠിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷ പ്രചരിപ്പിക്കാനും ഇംഗ്ലീഷ് സംസ്കാരം മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുവാനും പ്രവർത്തിച്ചവരാണ് കെ എം മൗലവിയുടെ നേതൃത്വത്തിലുള്ള, വക്കം മൗലവിയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിമീങ്ങളെ അവരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ പക്ഷത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അനുകൂലികളാക്കി മാറ്റുന്നതിന് വേണ്ടി ഒറ്റുകാരെ പോലെ പ്രവർത്തിച്ച് മലയാളത്തിൽ മതം പഠിപ്പിക്കുവാനും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുവാനും അങ്ങനെ മുസ്ലിം മനസ്സ് മാറ്റിയെടുക്കുവാനും വേണ്ടി ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച ടൂളുകളായിരുന്നു മുസ്ലിമീങ്ങൾ, ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച കോടാലിക്കൈകളായിരുന്നു വാസ്തവത്തിൽ കെ എം മൗലവിയും വക്കം മൗലവിയും എന്ന് ചരിത്ര യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു നിർണായകമായ ഘട്ടത്തിലാണ് ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ട, അവരുടെ വിശ്വാസപരമായ, അവരുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ട, അവരുടെ സാംസ്കാരികമായ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ട, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിക്കപ്പെടുന്ന അധികാരവർഗത്തിന്റെ, എന്നും വഹാബി സംഭരിച്ചു നിന്നിട്ടുള്ളത് അധികാരി വർഗത്തിന്റെ പിന്തുണയോടെയാണ്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണ്. അത് കേരളത്തിലും അതെ, സൗദിയിലും അതെ, മറ്റ് മുസ്ലിം രാജ്യങ്ങളിലും അതെ. അധികാരത്തിന്റെ പിൻബലം എന്ന് നഷ്ടപ്പെടുന്നുവോ, രാഷ്ട്രീയക്കാരുടെ പിൻബലവും പിന്തുണയും എന്ന് നഷ്ടപ്പെടുന്നുവോ, അന്ന് സലഫിസമില്ല, അന്ന് മുജാഹിദില്ല, അന്ന് വഹാബിസമില്ല, അന്ന് ബിദഅത്തുകാരില്ല. ഏതൊരു രാജ്യത്തും ഏതൊരു സംസ്ഥാനത്തും, അത് മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും മതേതര രാജ്യങ്ങളാണെങ്കിലും അധിനിവേശ രാജ്യങ്ങളാണെങ്കിലും, അവിടെയെല്ലാം നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്ത് ഈ സമുദായത്തിന്റെ മനസ്സിലേക്ക് ചേക്കാറാൻ വേണ്ടി ശ്രമിച്ചവരാണ് ബിദഅത്തിന്റെ ആളുകൾ, മതപരിഷ്കരണവാദത്തിന്റെ ആളുകൾ. കേരളത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. 1921 മുസ്ലിം സമുദായം രാഷ്ട്രീയമായി വീണുപോയി, സാമ്പത്തികമായി വീണുപോയി, വിദ്യാഭ്യാസപരമായി വീണുപോയി, അവരുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ട സന്ദർഭം, ആ സന്ദർഭത്തിൽ മുറിവിൽ മരുന്ന് പുരട്ടുന്നതിന് പകരം മുളക് പുരട്ടി യത്തീംഖാനകൾ ഉണ്ടാക്കി, സ്കൂളുകൾ ഉണ്ടാക്കി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിപ്പിച്ച്, മലയാളത്തിൽ മതം പഠിപ്പിച്ച്, അങ്ങനെ മുസ്ലിം സമുദായത്തെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്ത നേതാവിന്റെ പേരാണ് കെ എം മൗലവി, ആ നേതാവിന്റെ പേരാണ് വക്കം മൗലവി. അവരുടെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തെ ഒറ്റിക്കൊടുക്കാനും അവരുടെ വിശ്വാസത്തെ തകർക്കാനുമുള്ള പ്രവർത്തനങ്ങൾ സഹോദരങ്ങളെ നടക്കുമ്പോഴാണ് അതിന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വരവോടെ എല്ലാം അവസാനിക്കുകയായിരുന്നു. വിദ്യാഭ്യാസ പ്രവർത്തനത്തിനുള്ള ചുക്കാൻ, വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത് വന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ബിദഅത്തുകാരുടെ പ്രതിരോധ പ്രവർത്തനങ്ങളിലാണ് സമസ്തയുടെ ശ്രദ്ധ ഊന്നിയതെങ്കിലും പിന്നീട് കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രധാനമായും മതവിദ്യാഭ്യാസ രംഗത്ത് മലയാളത്തിൽ മതം പഠിപ്പിച്ച്, ഇംഗ്ലീഷിൽ മതം പഠിപ്പിച്ച്, മുസ്ലിം സംസ്കാരം തന്നെ ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ സമർപ്പിക്കുവാനും അർപ്പിക്കുവാനും, അങ്ങനെ ബ്രിട്ടീഷ് മനസ്സുള്ള, വിദേശ മനസ്സുള്ള, അടിമത്ത മനസ്സുള്ള, പടിഞ്ഞാറൻ മനസ്സുള്ള ഒരു മുസ്ലിം കേരളത്തെ സൃഷ്ടിക്കുന്നതിന് നേതൃത്വം നൽകിയ സി എൻ അഹമ്മദ് മൗലവി, അതേപോലെ പുളിക്കൽ അഹമ്മദ് മൗലവി, മുഹമ്മദ് മൗലവി ഉൾപ്പെടെയുള്ള കെ എൻ എമ്മിന്റെയും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും നേതാക്കന്മാർ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സമുദായത്തെ അവരിൽ നിന്ന് അറുത്തു മാറ്റി നിങ്ങൾ മതം പഠിക്കേണ്ടത് ഇങ്ങനെയാണ് എന്നവരെ പഠിപ്പിച്ചു കൊടുത്ത് മതവിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച്, അങ്ങനെ വലിയ, ഇന്ന് കേരളത്തിലോ ലോകത്തോ തുല്യതയില്ലാത്ത മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാറി. 1989 ശേഷം വീണ്ടും മാറ്റങ്ങൾ ഉണ്ടായി, ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടായി. താജുൽ ഉലമയുടെ നേതൃത്വത്തിൽ, സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഈ സമുദായം, ഈ ഉമ്മത്ത്, മുസ്ലിം സമുദായം, സുന്നി പ്രസ്ഥാനം ഇന്ന് വളരെയേറെ ആവേശത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് രാഷ്ട്രീയമായ അടിമത്തം മുസ്ലിം സമുദായം പേറിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, വെറും വോട്ട് യന്ത്രങ്ങളായി മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയ അവബോധവും അവകാശബോധവും നഷ്ടപ്പെട്ട് ശണ്ഡീകരിക്കപ്പെട്ട ഒരു സമുദായമായി മുസ്ലിം സമുദായം മാറിയ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയമായ അധികാരങ്ങൾ ഉണ്ടെന്നും നിങ്ങളുടെ വോട്ടിന് വിലയുണ്ടെന്നും ആ വോട്ട് ആർക്കെങ്കിലും അടിമ മനോഭാവത്തോടെ ചാർത്തിക്കൊടുക്കേണ്ടതല്ലെന്നും ഈ സമുദായത്തിന് ദിശാബോധം നൽകിയ നവോത്ഥാന നായകന്റെ പേരാണ് സുൽത്താനുൽ ഉലമ. ആ നവോത്ഥാന നായകന് മുന്നിൽ നിന്ന് നയിച്ച നേതാവിന്റെ പേരാണ് താജുൽ ഉലമ. ഒരു കാലഘട്ടത്തിൽ മന്ത്രിയെ കാണാൻ MLA പിടിക്കണം, MLA കാണാൻ അതിന്റെ താഴെയുള്ള മെമ്പറെ പിടിക്കണം, അങ്ങനെയൊന്നും അങ്ങനെയൊക്കെ സമീപിച്ചാലും മന്ത്രിയെ കാണാനോ മുഖ്യമന്ത്രിയെ കാണാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കാരന്തൂരിലെ മുസ്ലിയാരുടെ ഓഫീസിലേക്ക് ഫോൺ വരുന്ന ഒരു കാലഘട്ടത്തെ സൃഷ്ടിച്ചെടുത്ത നേതാവിന്റെ പേരാണ് സുൽത്താനുൽ ഉലമ. ആ നേതാവിന് നേതൃത്വം നൽകിയ, മാർഗദർശനം നൽകിയ നേതാവിന്റെ പേരാണ് താജുൽ ഉലമ. ഈ രണ്ട് നേതാക്കളുടെയും നേതൃത്വത്തിൽ ഇന്ന് നാം വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ അവബോധം നാം നേടിയിരിക്കുന്നു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇന്ന് മുസ്ലിം സമുദായം വീണ്ടെടുത്തിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ SSLC പാസ്സായ ഒരു കുട്ടി, ആ ഒരു കുട്ടിക്ക് മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ആവശ്യമാണ്. മുജാഹിദുകൾ അവരുടെ കോളേജിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി അവരുടെ കോളേജിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നു. ഞാൻ സുന്നിയാണ്, എൻ്റെ മകനെ നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചേർക്കാമോ എന്ന് ഞങ്ങളൊക്കെ SSFന്റെ പ്രവർത്തകരായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു മുസ്ലിം രക്ഷിതാവ് ആവശ്യപ്പെട്ടാൽ അന്ന് മുസ്ലിം കുട്ടി SSLC ജയിക്കുന്നത്, ഇന്ന് IAS ജയിച്ചു എന്ന് പറയുന്നത് പോലെ അഭിമാനത്തോടെയാണ് രക്ഷിതാവ് പറഞ്ഞിരുന്നത്. കാരണം മുസ്ലിം കുട്ടികൾ SSLC ജയിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ കാര്യമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി ഇന്ന് SSLC ജയിച്ച ഒരു കുട്ടിക്ക് മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ആവശ്യമാണ്. എൻ്റെ കുട്ടിയെ എവിടെ ചേർക്കണം എന്ന് പറഞ്ഞൊരു SSFകാരനെയോ SYSകാരനെയോ സമീപിച്ചാൽ നമുക്കിന്നും ഒരു വെപ്രാളമാണ്. പക്ഷേ ആ വെപ്രാളം പഴയ വെപ്രാളമല്ല, ഇന്ന് ഏത് സ്ഥാപനത്തിൽ ചേർക്കണമെന്ന അന്വേഷണത്തിലുള്ള വെപ്രാളമാണ്. നൂറുകണക്കിന് സ്ഥാപനങ്ങൾ SSLCക്ക് ശേഷം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുവാൻ, അതേപോലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം നൽകുവാൻ, ഡോക്ടർമാരാകുവാൻ, എൻജിനീയർമാരാകുവാൻ, അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ സർവ്വതലങ്ങളിലേക്കും കുട്ടികളെ കൊണ്ടുപോകുവാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഇന്ന് ഈ പ്രസ്ഥാനം ഒരുക്കിയിരിക്കുന്നു. 1922 കാലഘട്ടങ്ങളിൽ വീണുപോയ ഈ സമുദായത്തെ കൈപിടിച്ച് രക്ഷിച്ച പ്രസ്ഥാനത്തിന്റെ പേര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 1926 ശേഷം ഒരുപാട് വർഷങ്ങൾ ചടുലതയോടെ പ്രവർത്തിച്ച, മുന്നേറിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കുറച്ച് കാലത്തേക്ക് ഒരു രാഷ്ട്രീയ അധിനിവേശം കൊണ്ട് ക്ലാവ് ബാധിച്ചപ്പോൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായപ്പോൾ, അതിൻ്റെ ചടുലത നഷ്ടപ്പെട്ടു പോയപ്പോൾ 1989 അതിന് പുനർജീവിതം കൊടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള സുന്നി യുവജന സംഘം, അതിന്റെ നേതാക്കൾ, അതിന്റെ സദാത്തുക്കൾ, അതിന്റെ ഉലമാക്കൾ
ഇന്നും നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, നമ്മുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ, നമ്മുടെ സേവന പ്രവർത്തനങ്ങൾ, അതെല്ലാം ബഹുമുഖമായ കർമ്മപദ്ധതിയുമായി ഇന്ന് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. മത നവോത്ഥാനം എന്ന് പറയുന്നത് മതയുക്തിവാദമല്ല, മത നിരാശമല്ല, പള്ളി പൊളിക്കലല്ല, മക്ബറ തകർക്കലല്ല, തീവ്രവാദത്തെ ഉൽപ്പാദിപ്പിക്കലല്ല, തീവ്രവാദത്തെ കയറ്റിയാക്കലല്ല. ഇതൊക്കെയാണ് മത നവോത്ഥാനം എന്ന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളോ സാംസ്കാരിക നേതാക്കളോ ഭരണ നേതാക്കളോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആധികാരികമായി ഞങ്ങൾ തിരുത്തുന്നു. കെ എം മൗലവി മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാന നായകനല്ല. വക്കം മൗലവി മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാന നായകനല്ല. മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് എന്നും നേതൃത്വം നൽകിയിട്ടുള്ളത് അതത് കാലത്ത് പ്രവർത്തിച്ച മുസ്ലിം പണ്ഡിതന്മാരാണ്. സൈനുദ്ദീൻ മഖ്ദൂമാണ്, ആലി മുസ്ലിയാരാണ്, മമ്പുറം തങ്ങളാണ്, വെളിയങ്കോട് ഉമർക്കാദിയാണ്, അതിനുശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളാണ്. അതിനുശേഷം 89 ശേഷം ഇപ്പോൾ ഈ സമുദായത്തിന് നവോത്ഥാനപരമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് സുൽത്താനുൽ ഉലമയാണ്, താജുൽ ഉലമയാണ്, ബദറുസ് സാദാത്താണ്, അതുപോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരാണ് എന്ന് തിരിച്ചറിഞ്ഞ് എക്കാലവും ചരിത്രത്തിൽ അങ്ങനെയായിരുന്നു. ഏതൊക്കെ കാലത്ത് വിദേശത്തുകാർ കടന്നു കയറാൻ ശ്രമിച്ചിട്ടുണ്ടോ അന്നെല്ലാം കൈപിടിച്ച് അവരെ പ്രതിരോധിച്ച് ഈ സമുദായത്തിന്റെ സംസ്കാരം, ഈ സമുദായത്തിന്റെ സംസ്കാരം, ഈ സമുദായത്തിന്റെ വിശ്വാസം, ഈ സമുദായത്തിന്റെ തൗഹീദ്, അതെല്ലാം കാത്തുരക്ഷിക്കുവാനും പരിരക്ഷിക്കുവാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും, അതിനു മുമ്പാണെങ്കിൽ സൈനുദ്ദീൻ മഖ്ദൂമിന് ശേഷമുള്ള മറ്റ് മഹാന്മാരായ പണ്ഡിതന്മാരും നേതൃത്വം നൽകുകയും ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമാണ് 1921 കാലഘട്ടങ്ങളിൽ, 1921 കാലഘട്ടങ്ങളിൽ നമ്മുടെ സമുദായത്തെ മുത്തുനബിയെ എന്ന് വിളിച്ചതിന്റെ പേരിൽ മുസ്ലിം മുഖ്യധാരയെ കാഫറാക്കിയവർ. അത്തഹിയ്യാത്തുൽ അസ്സലാമു അലൈക അയ്യുഹ നബിയു എന്ന് വിളിക്കുന്നത് കുഫറാണെന്നും ശിർക്കാണെന്നും അത് വിളിക്കുന്നവർക്ക് മതഭ്രഷ്ട് ബാധിക്കുമെന്നും പറഞ്ഞ് മുസ്ലിം സമുദായത്തെ കാഫറാക്കിയവർ, എഴുതിത്തള്ളിയവർ, സഹോദരങ്ങളെ മുന്നോട്ട് വെച്ച തൗഹീദുണ്ടല്ലോ, മറഞ്ഞ വഴിക്ക് മനുഷ്യകഴിവിന് അതീതമായ കാര്യങ്ങളിൽ അല്ലാഹുവല്ലാത്ത മറ്റാരോടും സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്ന തൗഹീദ്, ആ തൗഹീദ് ഇന്ന് പൊളിഞ്ഞിരിക്കുന്നു. അന്ന് നമ്മെ കാഫറാക്കാൻ വേണ്ടി ഉപയോഗിച്ച തൗഹീദ് ഇന്ന് പൊളിഞ്ഞിരിക്കുന്നു. ഇന്ന് ജിന്നുകളെ വിളിക്കുന്നതിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് സാധിക്കാത്തവർ പിശാചിനെ വിളിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് സാധിക്കാത്തവർ മലക്കുകളെ വിളിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ അല്ലാഹുവല്ലാത്ത പലതിനെയും വിളിക്കുന്നതിലേക്ക്, അങ്ങനെ വിളിക്കുന്നവരെ കാഫറാക്കിയവർ തന്നെ എത്തിയിരിക്കുന്നു. മടവൂർ വിഭാഗം മുജാഹിദുകളുടെ കാഴ്ചപ്പാടിൽ കെ എൻ എം മുജാഹിദ് മുസ്ലിം അല്ല. കെ എൻ എം മുജാഹിദിന്റെ കാഴ്ചപ്പാടിൽ ജിന്ന് മുജാഹിദുകൾ മുസ്ലിം അല്ല. ജിന്ന് മുജാഹിദിന്റെ കാഴ്ചപ്പാടിൽ കെ എൻ എമ്മും മടവൂരും മുസ്ലിം, മടവൂർ മുജാഹിദുകളും മുസ്ലിമീങ്ങളല്ല. ഇങ്ങനെ പരസ്പരം മുസ്ലിമീങ്ങളായി പോലും അംഗീകരിക്കാത്ത, പരസ്പരം കാഫർ വിളിക്കുന്ന, പരസ്പരം മുശ്രിക്ക് വിളിക്കുന്ന വിവിധ ഗ്രൂപ്പുകളായി, പാർട്ടികളായി, ഛിന്നഭിന്നമായി, തകർന്ന് തരിപ്പണമായി കേരളത്തിലെ ബിദ്അത്ത് പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, എസ് വൈ എസിന്റെ, എസ് എസ് എഫിന്റെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഫലമാണ് എന്ന് അഭിമാനത്തോടെ ഈ കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തക പ്രതിനിധി സമ്മേളനത്തിന് മുമ്പിൽ സഹോദരങ്ങളെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ നവോത്ഥാന പ്രവർത്തനങ്ങൾ നമുക്ക് തുടരേണ്ടതുണ്ട്. നമുക്ക് ബിദ്അത്തിനെ ചെറുക്കേണ്ടതുണ്ട്. നമുക്ക് മതനിരാസവാദത്തെ ചെറുക്കേണ്ടതുണ്ട്. മതയുക്തിവാദത്തെ ചെറുക്കേണ്ടതുണ്ട്. മതയുക്തിവാദം മതനിരാസത്തിലേക്കും മതനിരാസം യഥാർത്ഥ യുക്തിവാദത്തിലേക്കും ചേക്കേറുന്ന ഒരു കാലത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ജാമിത ടീച്ചറുടെ കളിത്തൊട്ടിൽ എവിടെയായിരുന്നു? ശേഖനൂര് പിച്ച വെച്ചത് എവിടെയായിരുന്നു? അതേപോലെയുള്ള ഇന്നത്തെ യുക്തിവാദികളും നിരീശ്വരവാദികളും സഹോദരങ്ങളെ പിച്ചവെച്ചത് മുജാഹിദിന്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, മറ്റ് ബിദ്അത്തുകാരുടെ തട്ടകങ്ങളിലായിരുന്നു എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് മതയുക്തിവാദം യഥാർത്ഥ യുക്തിവാദത്തിലേക്കുള്ള വഴികാട്ടിയാണെന്നും അങ്ങനെ മുസ്ലിം സമുദായവും മുസ്ലിം ചെറുപ്പക്കാരും അപകടത്തിൽ പെട്ടുപോകരുതെന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. വാഹൃദാവാനാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.